ശ്രീയേഷി വിജയം കട്ടക്കയത്തിൽ ചെറിയാൻ മാപ്പിള മൂന്നാം ഭാഗം ഇന്നത്തെ പാഠഭാഗം മുതൽ ഏതൻ തോട്ടത്തെക്കുറിച്ചുള്ള വർണ്ണനയാണ് വിവരിക്കുന്നത് പച്ചപ്പുല്ലണി പൂണ്ടേറ്റം മെച്ചമായീട് സ്ഥലം പച്ചപ്പെട്ട് വിരിച്ചോരു മച്ചകം പോലെ മഞ്ചുളം എങ്ങും പച്ചപ്പ് നിറഞ്ഞ നല്ല മഹത്തായ മഹത്തരമായ ആ സ്ഥലം പച്ചപ്പട്ട് വിരിച്ചതുപോലെ ശോഭിക്കുകയാണ് ഏതൻതോട്ടത്തെക്കുറിച്ചുള്ള വർണ്ണനയാണ് നടത്തുന്നത് ഇടതൂർന്നധികം കാന്തിതടവും പത്ര പങ്കാൽ ഇടമൊക്കെ മറയ്ക്കുന്നു വിടവിക്കൂട്ടമായതിൽ ഇടതൂർന്ന് കാന്തി ചിന്തുന്ന ഇലകളുടെ കൂട്ടങ്ങളും വൃക്ഷങ്ങളുടെ കൂട്ടങ്ങളും കൊണ്ട് ഇടമൊക്കെ തിങ്ങി നിറഞ്ഞ് ആ ഏതൻതോട്ടം മനോഹരമായി ശോഭിക്കുകയാണ് ഇലകളും വൃക്ഷങ്ങളും എല്ലാം കൊണ്ട് തിങ്ങി നിറഞ്ഞ ശോഭി ആ ഏതൻ തോട്ടം വളരെ മനോഹരമായി അവിടെ ശോഭിക്കുകയാണ് ശ്രീപെടും പത്രപൂരങ്ങൾ അരുണാധവം ചേരവേ ധൂമളപ്പട്ടിൽ നീരന്ദ്ര രുചി എന്തിടും മേഘകാന്തി തട്ടി ഇലകളുടെ കൂട്ടങ്ങൾ നീരത നീരത ശ്രീപെടും മേഘകാന്തി തട്ടി പത്രപൂരങ്ങൾ അരുണാധവം പത്രപൂരങ്ങൾ ഇലകളുടെ കൂട്ടങ്ങൾ അരുണാധപം സൂര്യൻ്റെ പ്രകാശമേറ്റ് ചേരവേ ധൂമളപ്പട്ടിൻ നീരന്ധ്രരുചിയേന്തിടും നീരന്ധ്രരുചി ഇടതിങ്ങിയ ഭംഗി മേഘകാന്തി തട്ടി ഇലകളുടെ കൂട്ടങ്ങൾ സൂര്യൻ്റെ പ്രകാശമേറ്റ് ധൂമളപ്പട്ട് പോലെ ശോഭിച്ചു അത്രയ്ക്ക് മനോഹരമായിരുന്നു ഏതൻ തോട്ടം എന്നാണ് ഇവിടെ പറയുന്നത് ഗുണവും മണവും സ്വാദും ഗണനീയാഭയും സമം ഇണങ്ങും കായ്കളാൽ വൃക്ഷഗണം ഇന്നു നിസ്തുലം ഗുണവും മണവും സ്വാദും ഭംഗിയും നിറഞ്ഞ് കായ്കളാൽ വൃക്ഷങ്ങളുടെ കൂട്ടങ്ങൾ ഏതൻ തോട്ടത്തിൽ എങ്ങും ക്ഷോഭിച്ചു മരങ്ങളിൽ ഇരുന്നോരോതരം പക്ഷികൾ എപ്പോഴും മരന്ത മഞ്ചിടും ചാരു സ്വരത്താൽ പാടും ഇമ്പമായി ഏതൻതോട്ടത്തിലെ ഓരോ മരങ്ങളിലിരുന്ന് ഓരോ തരം പക്ഷികൾ വളരെ മനോഹരമായ സ്വരത്തിൽ ഇമ്പമായിട്ട് പാടുകയാണ് നയനങ്ങൾക്കു സാഫല്യം നിയതം ചേർത്തിടും വിധം പ്രേതശ്രീപ്പെടും വല്ലീജയമുണ്ട് ഏതനെങ്ങുമേ ഏതൻ തോട്ടത്തിൻ്റെ ഭംഗി കണ്ണുകൾക്ക് കുളിർമ നൽകുന്നതാണ് എന്ന് കവി ഇവിടെ പറയുകയാണ് ഇത്തരത്തിൽ സൗരഭ്യത്തിൻ പ്രവാഹത്തെ ദൂരത്തും ചേർത്തനർകളം നിരന്തരം അവയിൽ പൂവിൽ പൂരം മിന്നു സന്തതം ഏതൻ തോട്ടത്തിൽ എങ്ങും പൂക്കളുടെയും ഫലങ്ങളുടെയും സൗരഭ്യം നിറഞ്ഞു നിൽക്കുന്നത് പോലെ റതിങ്ങിയ ഭംഗി എങ്ങും മിന്നുകയാണ് മലർദൻ മധുവും ഉണ്ടുണ്ട് വലഞ്ഞ മധുപാളികൾ ബലമറ്റു ചിരിക്കുന്നു നിലതെറ്റിയ മാതിരി മലർദൻ മധു മധു മധുണ്ടുണ്ട് വലഞ്ഞ മധുപാളികൾ ബലമറ്റു ചിരിക്കുന്നു നിലതെറ്റിയ മാതിരി വണ്ടുകൾ ഏതൻ തോട്ടത്തിലെ പൂവുകളിൽ നിന്ന് തേൻ കുടിച്ച് മത്തുപിടിച്ച് പറക്കാൻ പറ്റാത്ത വിധമായിരിക്കുന്നു അത്രയ്ക്ക് സന്തോഷവും സുഭിഷവുമാണ് ഏതൻ തോട്ടത്തിലെ കാഴ്ചകൾ മലർദൻ മധു ഉണ്ടുണ്ട് വലഞ്ഞ മധുപാളികൾ ബലമറ്റു ചിരിക്കുന്നു നിലതെറ്റിയ മാതിരി വണ്ടുകൾ ഏതൻ തോട്ടത്തിലെ പൂവുകളിൽ നിന്ന് തേൻ കുടിച്ച് പിടിച്ച് പറക്കാൻ പറ്റാത്ത വിധമായിരിക്കുകയാണ് ഇണക്കമേറും മേണത്തിൻ്റെ ഗണമാശങ്ക എന്നീയെ തൃണം തിന്നു ഇണ ഇണചേർന്നിട ഇടത്തിലും തേനൊക്കെ കുടിച്ച് ഉന്മത്തനായി വണ്ടുകളും മറ്റ് കൂട്ടങ്ങളും മറ്റു ജന്തു വിഭാഗങ്ങളും ഏതൻ ഏതൻ തോട്ടത്തിൻ്റെ സൗരഭ്യത്തിൽ ഇണ ഇണചേർന്നു നടക്കുന്നു പറഞ്ഞാൽ അവർക്ക് എല്ലാം സുഭിക്ഷമായി അവിടെ കിട്ടുന്നു ഭക്ഷണവും പിന്നെ താമസ താമസിക്കാനുള്ള സ്ഥലമാണെങ്കിലോ അതിമനോഹരമാണ് കിട്ടുന്ന ഭക്ഷണമാണെങ്കിലോ ഗുണവും മണവും രുചിയും ആരോഗ്യവും ആരോഗ്യവുമെല്ലാമുള്ള നല്ല കൈകനികൾ അവിടെയുള്ള ജന്തുവിഭാഗങ്ങൾക്കെല്ലാം കിട്ടുന്നുണ്ട് ഇത്തരത്തിൽ തേനക്കയെ കുടിച്ച് ഉന്മത്തനായി വണ്ടുകളും മറ്റു കൂട്ടങ്ങളും ഏതൻ തോട്ടത്തിൻ്റെ സൗരഭ്യത്തിൽ അവ മതിമറന്ന് ഇണചേർന്ന് നടക്കുകയാണ് കൂടി വസിക്കുന്നു എന്നാണ് ഇവിടെ അർത്ഥം നിലവിട്ടഴകുള്ളോര സ്ഥലത്തെ നദി നാലിലും ജലം പളുങ്കിനിണയായി വിലസുന്ന വിലസ് വിലസുന്നി ധനാവിലം ഏതൻ തോട്ടത്തിലെ പവിത്രമായ നദികളിലെ ജലം നാല് നദികളിലെയും ജലം പളങ്കുപോലെ തെളിനീര് പോലെ ഒഴുകുന്നു എന്നാണ് ഇവിടെ കവി പറയുന്നത് തളരാതെ തളിർക്കൂട്ടം വിളങ്ങും പൂക്കൾ എന്നിവ ഇളംതെന്നൽ ചലിപ്പിപ്പു വിളയാടുന്നിതെങ്ങൻ വിളയാടുന്നിതെങ്ങുമേ ഏതൻതോട്ടത്തിലെ തളിർക്കൂട്ടവും പൂക്കളും ഇളംതന്നലിൽ ചലിച്ചുകൊണ്ടേയിരിക്കുന്നു തളരാതെ തളിർക്കൂട്ടം വിളങ്ങും പൂക്കൾ എന്നിവ ഇളംതന്നൽ ചലിപ്പിപ്പൂ വിളയാടുന്നിതെങ്ങുമേ ഏതൻ തോട്ടത്തിലെ തളിർക്കൂട്ടവും പൂക്കളും ഇളംതന്നലിൽ ചലിച്ചുകൊണ്ടേയിരിക്കുകയാണ് അഴകോടമരും നല്ല തഴപ്പേറുന്ന വാ വാഴയിൽ അഴലേശാതിരുന്നണ്ണാൻ പഴം തിന്നുന്നിത് എപ്പോഴും അഴകുള്ള നല്ല തഴച്ച വാഴയിലിരുന്ന് ദുഃഖമില്ലാതെ പേടിയില്ലാതെ അണ്ണാൻ ഇരുന്ന് പഴം തിന്നുകയാണ് അതായത് ഏതൻ തോട്ടത്തിലെ സർവ്വ ജീവജാലങ്ങളും സന്തോഷത്തോടെ ജീവിക്കുന്നു എന്ന് അർത്ഥം ദയിതാവലിയെ ചുറ്റും നയിച്ചോമൽ സ്വനത്തോടും മയിലിൻ കൂട്ടം എങ്ങെങ്ങും ലയിച്ചാടുന്നു നിസ്തുലം മയിലുകൾ ഏതൻ തോട്ടത്തിൽ അതിൻ്റെ ഇണകളോടൊപ്പം സൗരഭ്യത്തിൽ ലയിച്ചാടുകയാണ് മയിലുകൾ ഏതൻ തോട്ടത്തിൽ അതിൻ്റെ ഇണകളോടൊപ്പം സൗരോഭ്യത്തിൽ ലയിച്ചാടുകയാണ് പരമാനന്ദമേവർക്കും പരമുണ്ടാക്കും ഈ സ്ഥലം നരനേകിയ പിൻഭീഷൻ ഉരചെയതു സഗൗരവം അപ്പോൾ ഇവിടെ ദൈവം നരനോട് പറയുകയാണ് അടുത്ത് പരമാനന്ദമേവർക്കും പരമുണ്ടാക്കും ഈ സ്ഥലം എല്ലാവർക്കും ഇവിടെ താമസിക്കുന്ന എല്ലാവർക്കും പരമാനന്ദമുണ്ടാക്കുന്ന സ്ഥലമാണത് എല്ലാവർക്കും പരമാനം ഉണ്ട പരമാനന്ദമുണ്ടാക്കുന്ന ഈ സ്ഥലം നരനേകിയ പിൻഭീഷൻ ഉരചെയതു സൗഗൗരവം മനുഷ്യന് നൽകി കൂടി ദൈവം അവനോട് പറയുകയാണ് തരുക്കളുടെ പക്വങ്ങൾ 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 ഒരു മുഖത്തോടെ ഒരു മുഖത്തോടാശിച്ചു നീ നിരുപദ്രവം ഇത്തോപ്പിൽ മരിവീടുക സൗഖ്യമായി തരുക്കളുടെ പക്വങ്ങൾ ഒരു മുഖത്തോട് അശിച്ചു നീ നിരുപദ്രവം ഇത്തോപ്പിൽ മരിവീടുക സൗഖ്യമായി വൃക്ഷങ്ങളുടെ ഫലങ്ങൾ നീ കഴിച്ച് മറ്റുള്ളവയെ ഉപദ്രവിക്കാതെ സന്തോഷത്തോടെ സുഖമായി ഈ ഏതൻ തോട്ടത്തിൽ ജീവിക്കുക വൃക്ഷങ്ങളുടെ ഫലങ്ങൾ നീ കഴിച്ച് മറ്റുള്ളവയെ ഉപദ്രവിക്കാതെ സന്തോഷത്തോടെ സുഖമായി നീ കഴിയുക ഒരു വൃക്ഷ മിതാ മധ്യേ മരവുന്നുണ്ട് അതിൽ പഴം ഒരു നാള് മഷിക്കായിവാൻ കരുതിയിടുക നീ സദാ ഒരു വൃക്ഷമിതാ മധ്യേ മരവുന്നുണ്ട് അതിൽ പഴം ഒരു നാള് മഷിക്കായിവാൻ കരുതിയിടുക നീ സദാ ഏതൻ തോട്ടത്തിന്റെ മധ്യത്തിൽ നിൽക്കുന്ന വൃക്ഷത്തിലുണ്ടാക്കുന്ന ഒരു പഴം മാത്രം നീ ഒരിക്കലും കഴിക്കരുത് അത് ആ ആ പഴം കഴിക്കാൻ നീ ആശിക്കുകയും ചെയ്യരുത് അത് എപ്പോഴും നീ ഓർക്കുക അതിരില്ലാത്തത അതിരില്ലാത്തത മത്മ ക്ഷതി ചേർത്തിടും അപ്പഴം മതികെട്ട് അശനം ചെയ്താൽ മൃതി വേഗത്തിലെത്തിടും നമുക്ക് നാശം വരുത്തുന്നതാണ് ആ പഴം ബുദ്ധി കെട്ട് നീ പഴം കഴിച്ചാൽ മരണം വേഗം വന്നെത്തും മൃതി മരണം വേഗം വന്നെത്തും നമുക്ക് നാശം വരുത്തുന്നതാണ് ആ പഴം ബുദ്ധി കെട്ട് നീ പഴം കഴിച്ചാൽ മരണം വേഗം വന്നെത്തും നൽപ്പാർക്കു മരളും ശോഭമുൽപ്പാദിപ്പിച്ച അവനുടൻ തൽപാർശ്വാസ്തി എടുത്തീശ്വൻ പിൽപ്പാടുണ്ടാക്കി നാരിയെ നൽപ്പാർക്കുമരളും ശോഭ ശോഭ ഉറക്കം ദൈവം നരനെ ഉറക്കിയിട്ട് മനുഷ്യനെ ഉറക്കിയിട്ട് ഉൽപ്പാദിപ്പിച്ച് വന്നുടൻ തൽപാർശ്വാസ്തി എടുത്തീശ്വൻ പിൽപ്പാടുണ്ടാക്കി നാരിയെ അവൻ്റെ പാർശ്വാസ്തിയെടുത്ത് നരനെ ഉറക്കി കിടത്തിയിട്ട് അവൻ്റെ അസ്ഥിയിൽ നിന്നും അസ്ഥി അസ്ഥിയെടുത്ത് അവന് കൂട്ടായി നാരിയെ ദൈവം സൃഷ്ടിച്ചു അവന് കൂട്ടായി ഇണയെ ദൈവം സൃഷ്ടിച്ചു ഉണർന്നെണീറ്റിരുന്നോര ക്ഷണത്തിൽ കണ്ടു പെണ്ണിനെ ഹൃണയോടരികിൽ ചേർത്തു തുണയാ തുണയാക്കിയിടിനാൻ നരൻ ഉണർനെണീറ്റ ആദം പെട്ടെന്ന് പെണ്ണിനെ കണ്ടപ്പോൾ അവളെ ഇണയാക്കി അരികിൽ ചേർത്ത് തുണയാക്കുകയും ചെയ്തു എതിരറ്റുള്ളോരത്തോപ്പിലതിമോദമോടാ നരൻ മതി നേർമുഖി ചേർന്നീശ സ്തുതിയും ചെയ്തു മേവിനാർ തോട്ടത്തിൽ അതിയായ സന്തോഷത്തിൽ പോലെ സുന്ദരിയായ പ്രിയസഹിയേയും ചേർത്ത് ഈശ്വരനെ അവർ സ്തുതിക്കുകയാണ് സൃഷ്ടികൾക്കൊക്കെ നേതാവായി തുഷ്ടി കൈക്കൊണ്ട് മാനവൻ പുഷ്ടികൂടും പഴക്കൂട്ടം മഷ്ടിയാക്കി വിളങ്ങിനാൻ ദൈവം സൃഷ്ടിച്ച എല്ലാ വിഭാഗങ്ങൾക്കും നേതാവായി സന്തോഷം കൊണ്ട് ആ മാനവൻ ആരോഗ്യമുള്ള പഴങ്ങൾ കഴിച്ച് ആദം അവിടെ വിളങ്ങി ദൈവം സൃഷ്ടിച്ച എല്ലാ വിഭാഗങ്ങൾക്കും നേതാവായി സന്തോഷം കൊണ്ട് ആ മാനവൻ ആരോഗ്യമുള്ള പഴങ്ങൾ കഴിച്ച് ആദം അവിടെ വിളങ്ങി ഹിതമേതം നരൻ നേകാൻ ധൃതമോദം തദന്തികെ സ്വതം ദൈവദൂതന്മാർ ദൈവദൂതന്മാർ അനുശ്രീയോടെത്തിടും നല്ല ഉപദേശങ്ങൾ നൽകാൻ നല്ല വാക്കുകൾ പറയുവാൻ ലതിപ്പെട്ടുകൊണ്ട് ദൈവദൂതന്മാർ ഏതൻ തോട്ടത്തിൽ എത്തുക എത്തും ആദത്തിൻ വാക്കു ജന്തുക്കൾ ആദരത്തോട് കേട്ടുടൻ ഫേദമറ്റാചരിച്ചെന്നും മോദമാ നരനേറ്റിടും ആദത്തിൻ്റെ വാക്കുകൾ ആദരവോടുകൂടി അവിടെയുള്ള ജന്തുജാലങ്ങൾ കേട്ടു അവിടെ മറ്റു പ്രശ്നങ്ങളില്ലാതെ സന്തോഷത്തോടെ അവർ അവിടെ കഴിഞ്ഞു